ജേർണലിസ്റ്റിലേക്ക് അല്പം അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് കുടപിടിക്കുമെന്നൊരു ചൊല്ലുണ്ട്. അതായത് ഒരുവൻ അർഹിക്കാത്തത് നേടിക്കഴിയുമ്പോൾ അത് നേടുമ്പോൾ ഉണ്ടാകുന്ന ആ ഷോക്കിൽ പിന്നെ കാട്ടിക്കൂട്ടുന്നതത്രയും നമ്മൾ പ്രതീക്ഷിക്കാത്ത പലതുമായിരിക്കും. ഒരു സമൂഹത്തിന് യോജിക്കാത്ത വിധത്തിൽ ഒരു സാമാന്യ ബോധമുള്ള നല്ല മാനസിക നിലവാരമുള്ള മനുഷ്യൻ ഒരിക്കലും ചെയ്യാത്ത രീതിയിൽ അങ്ങനെ പലതും അങ്ങ് ചെയ്തു പോകും. ഇതൊക്കെയാണ് എനിക്ക് സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ കാട്ടിക്കൂട്ടലുകൾ കാണുമ്പോൾ സാന്ദർഭികമായി ഓർമ്മ വരുന്നത്. ഇപ്പോൾ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാണ്. കേരളത്തിൽ ജനങ്ങൾ ജയിപ്പിച്ചു വിട്ട ഒരേയൊരു ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് കേരളത്തിന് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുമെന്നായിരുന്നു ബി ജെ പിയുടെ പ്രഖ്യാപനം. പക്ഷേ ഉണ്ടായതെന്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം, ഒന്നുമില്ല. അതായത് കേരളത്തിന് വേണ്ടി ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ എന്തെങ്കിലും വികസനം ചെയ്തിട്ടോ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് ഓടി നടന്ന് ജനോപകാരപ്രദമായ പിന്നെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ വേണ്ടി കാട്ടിക്കൂട്ടിയ കുറെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തിട്ടോ ഒന്നുമല്ല സുരേഷ് ഗോപി ഇപ്പോൾ വാർത്തകളിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കുന്നത്. അത് ധാർഷ്ട്യം, ധിക്കാരം, പിച്ചുംപേയും പറയൽ, വിവരക്കേട് പറയൽ, സിനിമാ സ്റ്റൈലിലുള്ള ഷോ ഓഫ് കാണിക്കൽ, പത്രക്കാരോട് തട്ടിക്കയറൽ, പരമ പുച്ഛവും മാടമ്പിത്തരവും കാണിക്കൽ, ഇതൊക്കെ കൊണ്ടാണ്. എന്നാലോചിച്ച് നോക്കൂ, തെരഞ്ഞെടുപ്പ് സമയത്ത് നന്മയുടെ നിറകൂടമായ സുരേഷ് ഗോപി കുട്ടികളെ തൊക്കത്ത് വെക്കുന്നു, കൊച്ചു പെൺകുട്ടികളോട് സംസാരിക്കുന്നു, ചേച്ചിമാരെ കെട്ടിപ്പിടിക്കുന്നു, ഓരോ നാട്ടിലും ചെന്ന് ഓരോരോ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് തള്ളുന്നു. അതുപോലെ തന്നെ ചികിത്സാ സഹായം എന്ന പേരിൽ 1000 രൂപ കൊടുത്താൽ പോലും അതൊക്കെ ഫോട്ടോ എടുപ്പിച്ച് ഒരു 10-20 പേജുകളിലേക്ക് തള്ളുന്നു. കൊച്ചിയിലെ സിനിമ ഓൺലൈൻ പ്രൊമോട്ടർമാരെ ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിന് വേണ്ടി വലിയ തോതിൽ പ്രചാരണങ്ങൾ നടത്തിക്കുന്നു. അതിലൊക്കെ നന്മയുടെ നിറകുടമായ സരളമായി സന്തോഷത്തോടെ ചിരിച്ച് കളിച്ച് നിൽക്കുന്ന സുരേഷ് ഗോപിയാണ് എല്ലാവരും കണ്ടത്. കേന്ദ്രമന്ത്രിയായപ്പോഴേക്കും പിന്നെ മട്ടും ഭാവവും ഒക്കെ അങ്ങ് മാറി. കമ്മീഷണറും ഭരത്ചന്ദ്രനും ടൈഗറും ഒക്കെ അങ്ങ് മാറി മാറി കളിക്കുകയാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ മനസ്സിൽ. ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുക, കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയുന്നവരെ ചീത്ത വിളിക്കുക, അവരെ വെല്ലുവിളിക്കുക, ഇതൊക്കെയാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ നീക്കങ്ങൾ. അങ്ങനെ ഒടുവിൽ മാധ്യമപ്രവർത്തകരുടെ നെഞ്ചത്ത് കയറി കയറി അവരും തിരിച്ചടിക്കാൻ തുടങ്ങിയിരിക്കുന്നു സുരേഷ് ഗോപിയെ. തൃശ്ശൂരിലെ ജനങ്ങൾക്ക് സുരേഷ് ഗോപി കൊണ്ട് ഉണ്ടായിരുന്ന മതിപ്പൊക്കെ പോയി. കാരണം ഇവിടെ എന്തോ മല മറിക്കുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ തൃശ്ശൂരിൽ കാര്യമായ ഒരു വികസന പദ്ധതിയും സുരേഷ് ഗോപി വഴി വന്നിട്ടില്ല. എന്തൊക്കെയോ സഹായങ്ങൾ ചെയ്യും, അത് ചെയ്യും, ഇത് ചെയ്യും, റോഡ് പണിയും, ടാറ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഒന്നും നടന്നിട്ടില്ല. എന്ന് മാത്രമല്ല, തൃശ്ശൂരിലെ വോട്ടർമാർ ഇയാൾക്ക് ചെയ്തു പോയല്ലോ എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് മാധ്യമങ്ങളെ നിലക്കി നിർത്താൻ ഇറങ്ങി പുറപ്പെട്ട് മാധ്യമപ്രവർത്തകരും ഇപ്പോൾ തിരിച്ചടിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം 24ലെ അലക്സ്റാം മുഹമ്മദ് എന്ന റിപ്പോർട്ടർ സുരേഷ് ഗോപിയോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. വഖഫുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി നടത്തിയ പരാമർശങ്ങളോട് മറ്റു നേതാക്കൾ പ്രതികരിച്ചതിനുള്ള പ്രതികരണമാണ് സുരേഷ് ഗോപിയോട് അലക്സ് ചോദിച്ചത്. അപ്പോഴേക്കും അങ്ങോട്ട് ഉറഞ്ഞു തുള്ളി ചില പ്രതികരണങ്ങൾ സുരേഷ് ഗോപി അങ്ങ് നടത്തുകയായിരുന്നു. അതേക്കുറിച്ച് ആ റിപ്പോർട്ടർക്ക് പറയാനുള്ളതെന്ന് കേൾക്കാം. അത് കഴിഞ്ഞിട്ട് വിഷയത്തിലേക്ക് വരാം. തീർച്ചയായും അത്തരത്തിൽ ഈ വിഷയം ഒരു രാഷ്ട്രീയ വിഷയമായി തന്നെ കോൺഗ്രസും CPIM ഏറ്റെടുത്തിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിലാണ് നമ്മൾ സുരേഷ് ഗോപിയുടെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഈ CPIM അതുപോലെ കോൺഗ്രസിൻ്റെയും ഇത്തരം മറുപടികളിൽ പ്രതികരണം തേടാൻ വേണ്ടി തീരുമാനിക്കുന്നതും. 24 ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമങ്ങളും ആ പരിപാടിയിൽ, അത് സ്വകാര്യ പരിപാടിയായിരുന്നു, ആ പരിപാടിയിൽ സുരേഷ് ഗോപിയുടെ പ്രതികരണം തേടുന്നതിന് വേണ്ടി എത്തിയതും അങ്ങനെയാണ്. ആ പരിപാടി ഉദ്ഘാടനമൊക്കെ ചെയ്ത എല്ലാവരും ആശംസകളൊക്കെ പറഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം പുറത്തേക്ക് വരുന്നത്. പുറത്തേക്ക് വരുമ്പോൾ ഈ രണ്ട് ചോദ്യങ്ങളും, കെ മുരളീധരൻ്റെ ഇന്നത്തെ പ്രസ്താവനയും AK ബാലൻ്റെ ഇന്നത്തെ പ്രസ്താവനയും സംബന്ധിച്ചും അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിച്ചു. ആദ്യഘട്ടത്തിൽ അദ്ദേഹം ഒന്നും മിണ്ടാൻ തയ്യാറായില്ല. AK ബാലൻ ഇതുമായി ബന്ധപ്പെട്ട വഖഫ് പരാമർശം പോലീസ് പരിശോധിക്കും എന്ന AK ബാലൻ്റെ പരാമർശത്തെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം, ഞാനും അഭിമുഖം, അതായത് മുഖത്തോട് മുഖം നോക്കുന്ന സ്ഥിതിയാണ്, അദ്ദേഹം കടന്നു പോവുകയായിരുന്നു എൻ്റെ മുന്നിലൂടെ. ആ ചോദ്യം അദ്ദേഹം എൻ്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു, പരിശോധിക്കട്ടെ എന്ന മറുപടി പറഞ്ഞാണ് അദ്ദേഹം കടന്നുപോയത്. അദ്ദേഹത്തിൻ്റെ പ്രതികരണം അവിടെ അവസാനിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കിയതും. അത് കഴിഞ്ഞതാണ് അദ്ദേഹം മുകളിലെത്തിയതിന് ശേഷം എന്നെ പ്രത്യേകം വിളിപ്പിക്കുന്നത്. വിളിപ്പിച്ച് നേരെ അദ്ദേഹം അകത്തേക്ക് കൊണ്ടുപോകുന്നു. അദ്ദേഹത്തോടൊപ്പം ആ സ്വകാര്യ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയ ആളുകൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗൺമാൻ ഉണ്ടായിരുന്നു. അകത്തേക്ക് കൊണ്ടെത്തി ആ മുറിയിലെത്തി അതിനുശേഷം സുരേഷ് ഗോപി എന്നോട് ചോദിച്ചത്, നിങ്ങൾ ഞാൻ നടത്തിയ പ്രസംഗം കേട്ടോ എന്നാണ് ചോദ്യം. ഞാൻ പറഞ്ഞു,
केन्द्रमंत्री प्रसंग संबंध आ प्रसंग संबंध एंटी धारण आ प्रसंग मत कक्षी राष्ट्रीय अनुरण संबंध आ प्रतिरण संबंध या प्रतिरण तेड़ी इन के मुरलीधरन पर के बालन अल प्रतिरण केन्द्रमंत्रो तेड़ी एयन सौकर्यम धारष्यतोड़ मैं अद्हमें शरी अवे मध्यम मिल परो चौद्य सौकर्यम अद वीडूम आवर्ती पार्लमेंट का अदर शैलियो നോക്കുക വഖഫ് ബോർഡ് എന്ന പേര് പോലും പറയാതെ അത് അത്രയും അറപ്പുള്ള എന്തോ ഒന്നാണ് ആ വിഭാഗം അത് കിരാതമാണ് എന്ന് പറഞ്ഞു സുരേഷ് ഗോപിയുടെ പ്രതികരണത്തോട് കെ മുരളീധരൻ അടക്കമുള്ള നിരവധി നേതാക്കൾ പ്രതികരിച്ചിട്ടുണ്ട് ആ പ്രതികരണത്തെക്കുറിച്ചുള്ള സുരേഷ് ഗോപിയുടെ മറുപടി ചോദിച്ചപ്പോൾ അലക്സിനോട് നേരെ വാ കാണിച്ചു തരാമെന്ന് പറഞ്ഞു ഞങ്ങൾ വിളിക്കാം എന്നിട്ട് മേലെ എവിടെയോ കൊണ്ടുപോയിട്ട് ആ റിപ്പോർട്ടറോട് മുഖത്തു നോക്കി എനിക്ക് സൗകര്യമില്ല എനിക്കത് ചെയ്യാൻ പറ്റില്ല നീ എന്താന്ന് വെച്ചാ ചെയ്യുന്നവ മട്ടിൽ ധാർഷ്ട്യവും ധിക്കാരവും സമാസമം കൂട്ടിച്ചേർത്ത് അത് അങ്ങോട്ട് കൊടുക്കുകയാണ് അപ്പോൾ സുരേഷ് ഗോപി വിചാരിച്ചിട്ടുണ്ടാവും റിപ്പോർട്ടർ പയ്യൻ പേടിച്ച് വിറച്ച് അയ്യോ കേന്ദ്രമന്ത്രി അല്ലേ സുരേഷ് ഗോപി അല്ലേ ബ്രാഹ്മണനായി ജനിക്കാത്ത ആളല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് കാലേ വീഴുന്നാണ് വിചാരിച്ചിട്ടുണ്ടാവുക പക്ഷേ ആ റിപ്പോർട്ടർ പറയാനുള്ളത് മുഖത്ത് നോക്കി പറഞ്ഞ് സുരേഷ് ഗോപിയെയും ഒപ്പമുള്ള ഗൺമാനെയും വിറപ്പിച്ച് പോയി പണി നോക്കണേ എന്ന മട്ടിൽ ധൈര്യമായി ഇറങ്ങിപ്പോന്ന് അത് ചാനലിലൂടെ വിളിച്ചു പറയുകയാണ് ചെയ്തത് അതുകൂടി ഒന്ന് കാണാം അദ്ദേഹം ഒരു സൗഹൃദമായാണ് സംസാരിച്ചതെങ്കിൽ അത് തിരിച്ചറിയുന്നതിനുള്ള വിവേകം ഒരു മാധ്യമപ്രവർത്തനം എന്നുള്ള നിലയ്ക്കുണ്ട് ഭീഷണിയാണെങ്കിൽ ആ ഭീഷണിക്ക് മുമ്പിൽ തൽക്കാലം മുട്ടുമടക്കാൻ തയ്യാറല്ല എന്ന് അദ്ദേഹത്തെ വിനയപൂർവ്വം ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ഞാൻ അദ്ദേഹത്തോട് വീണ്ടും ചോദിച്ചു അങ്ങേ പോലെ ഒരാളിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രതികരണം പ്രതീക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞു ഇങ്ങനെ മാറ്റി നിർത്തി എന്തിനാണ് അങ്ങനോട് ഹാർഷായി പെരുമാറുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു അദ്ദേഹം പറഞ്ഞത് എനിക്ക് പറയാൻ സൗകര്യമില്ല ഞാൻ അവിടെ എനിക്ക് പ്രതികരിക്കാൻ സൗകര്യമില്ല നിങ്ങൾ എൻ്റെ പ്രസംഗം കേട്ടോ അദ്ദേഹത്തെ ചൊടിപ്പിച്ചത് ഞാൻ മനസ്സിലാക്കുന്നത് കെ മുരളീധരൻ്റെ ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു പ്രസ്താവന അതായത് മുരമ്പം വെച്ച് വഖഫിനെ കുത്തുകയാണെന്ന കെ മുരളീധരൻ്റെ പ്രസ്താവന അത് അതേപടി തന്നെ ഞാൻ ചോദിച്ചതാണ് അദ്ദേഹത്തെ ചൊടിപ്പിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അത് അദ്ദേഹം ഇങ്ങനെ ആവർത്തിച്ച് എന്നോട് ഇങ്ങനെ ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു നിങ്ങൾ എൻ്റെ പ്രസംഗം കേട്ടോ ഞാൻ പറഞ്ഞു മന്ത്രിക്ക് കേന്ദ്രമന്ത്രിക്ക് പറയാനുള്ളത് അങ്ങേക്ക് പറയാനുള്ള മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞാൽ മതിയല്ലോ അവിടേക്ക് അങ്ങേക്ക് പ്രതികരണം ഇല്ല എങ്കിൽ അങ്ങേക്ക് അത് അവിടെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ എനിക്ക് സൗകര്യമില്ല എന്ന ധാർഷ്ട്യത്തോടെയുള്ള ധിക്കാരത്തോടെയുള്ള മറുപടി അദ്ദേഹം നൽകുന്നതാണ് കണ്ടത് അത് കഴിഞ്ഞാൽ അദ്ദേഹത്തോട് ഒരു കഷ്ടിച്ചൊരു അഞ്ചോ പത്തോ മിനിറ്റ് അതിനുള്ളിൽ മാത്രമാണ് ആ സംസാരം നീണ്ടത് അദ്ദേഹത്തിൻ്റെ ഗൺമാൻ ഈ ദൃശ്യങ്ങൾ അതായത് ഞാൻ അദ്ദേഹം എന്നോട് സംസാരിക്കുന്നത് ആ മൊബൈൽ ഫോണിൽ ആ ദൃശ്യങ്ങൾ ചിത്രീകരിക്കാനുള്ള ശ്രമം ഗൺമാൻ നടത്തി ഞാൻ ഗൺമാനെ പറഞ്ഞു വിളിക്കും നിങ്ങൾ ഗൺമാൻ ദൃശ്യങ്ങൾ എടുക്കുകയാണെങ്കിൽ പുറത്ത് നിൽക്കുന്ന ക്യാമറാസിനോട് അകത്ത് വരാൻ ഞാൻ പറയും അവരും ദൃശ്യങ്ങൾ എടുക്കേണ്ട സാഹചര്യം ഉണ്ടാകും എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഗൺമാൻ ആ ക്യാമറ ഓഫ് ചെയ്യുന്നതാണ് കണ്ടത് ഗൺമാൻ അദ്ദേഹവും അപ്പോൾ കേന്ദ്രമന്ത്രിയും ഗൺമാനെ വിലക്കി എന്താണെങ്കിലും അദ്ദേഹം ഈ ചോദ്യം ചോദിച്ചതിൻ്റെ പേരിലാണ് അദ്ദേഹം അകത്തേക്ക് വിളിച്ചതും പ്രത്യേകമായി എന്നെ തന്നെ വിളിച്ചതും ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ നടത്തിയ പ്രസംഗം താങ്കൾ കേട്ടോ എന്നോട് ചോദിക്കുന്നതും എനിക്ക് മറുപടി പറയാൻ സൗകര്യമില്ല പാർലമെന്റിൽ കാണിച്ചു തരാം എന്നൊക്കെയുള്ള ഭീഷണി അദ്ദേഹം നടത്തുന്നത് നോക്കുക അലക്സ് റാം മുഹമ്മദ് അവിടെ ചെയ്തതാണ് ഏറ്റവും കൃത്യമായിട്ടുള്ള കാര്യം ഇപ്പൊ മാധ്യമങ്ങൾ ആളുകളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഒക്കെ ശരിയാണെന്ന അഭിപ്രായം എനിക്കില്ല പക്ഷെ ഇവിടെ അലക്സ് ചോദിച്ച ചോദ്യത്തിൽ ഒരു കുഴപ്പമില്ല കാരണം കെ മുരളീധരന്റെ പ്രതികരണത്തോട് അങ്ങനെ പ്രതികരിക്കുന്നു എന്ന് സുരേഷ് ഗോപിയോട് ചോദിച്ചതാണ് അപ്പോഴേക്കും സുരേഷ് ഗോപി ചെയ്തത് ഈ അലക്സിനെ പിടിച്ച് കോൺഗ്രസ്സുകാരനാക്കി ആ രീതിയിലാണ് അതായത് സുരേഷ് ഗോപിയുടെ ഒരു മാധ്യമ പ്രവർത്തകരെ ഒരു ചോദ്യം ചോദിച്ചാൽ അപ്പോൾ മൈക്ക് ഐ ഡിയിലേക്ക് നോക്കും അത് ആരുടെ സ്ഥാപനമാണെന്ന് നോക്കും മീഡിയ വണ്ണെന്നൊക്കെ കേട്ടാൽ പേടിച്ച് വിറയ്ക്കുകയാണ് സുരേഷ് ഗോപി ഇതിലൊന്നും മിണ്ടൂല മീഡിയ വണ്ണിനോട് ഭയങ്കര പേടിയാണ് അതുപോലെ കൈരളി വന്നു കഴിഞ്ഞാൽ വിറയ്ക്കും അതുപോലെ ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസ്സുകാരുടെ എന്തെങ്കിലും ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടോ എന്ന് ചോദിച്ചാൽ പിന്നെ ബബബായാണ് റിപ്പോർട്ടർ ചാനലിനെയും പേടിയാണ് 24നെയും പേടിയാണ് ഒരു മനുഷ്യൻ അതും ഒരു കേന്ദ്രമന്ത്രി മാധ്യമങ്ങളെ എങ്ങനെ പേടിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത് അദ്ദേഹത്തിന് ധൈര്യമുണ്ടെങ്കിൽ ഇതിനൊക്കെ കൃത്യമായ മറുപടി പൊതുജനങ്ങളുടെ മധ്യത്തിൽ വെച്ച് കൊടുക്കണം അതും ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി കൊടുക്കുക അല്ലെങ്കിൽ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുക പക്ഷേ ഒരു ചോദ്യം ചോദിക്കുമ്പോഴും ഇത്ര കിടന്ന് വിറകൊള്ളാൻ എന്താണ് സംഭവിക്കുന്നത് ഭയമല്ലേ ശരിക്കും നമുക്കൊരാളോടൊരു ഭയമില്ലെങ്കിൽ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു പോരുക എന്നുള്ളതാണ് അല്ലാതെ നമ്മൾ ബബബ അടിക്കുമ്പോൾ ഒന്നുകിൽ നമ്മൾ തെറ്റുകാരനാണെന്ന കുറ്റബോധം നമ്മുടെ മുമ്പിലുണ്ടാകും അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളെ പേടിയായിട്ട് വിറവിൽ വരുന്നതാണ് അപ്പോൾ ആളാകാൻ വരരുത് എന്ന് സുരേഷ് ഗോപി ഇങ്ങനെ വിറച്ച് പറഞ്ഞ് നമുക്ക് ഓർമ്മയുണ്ട് പക്ഷെ അദ്ദേഹം ആ സമയത്ത് ചെയ്ത കൃത്യമായ പി ആർ വർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് തൃശ്ശൂരിൽ ജയിച്ചു കയറിയത് പക്ഷെ ഇപ്പോൾ തൃശ്ശൂരിലെ ജനങ്ങൾ വെറുത്തിട്ടുണ്ട് വെറുക്കാന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ചപ്പോൾ ഒരാളല്ല സുരേഷ് ഗോപി എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട് അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക തൃശ്ശൂരുള്ള ആരുടെ സോഷ്യൽ മീഡിയ പേജ് എടുത്താലും അല്ലെങ്കിൽ തൃശ്ശൂരിൽ എപ്പോഴും സുരേഷ് ഗോപിക്ക് വേണ്ടി വലിയ ജൈവിളികൾ വരുന്നു സോഷ്യൽ മീഡിയയിൽ വലിയ ക്യാമ്പയിൻ നടക്കുന്നു എല്ലാ ദിവസവും എന്നോണം സോഷ്യൽ മീഡിയ പേജുകളിൽ സുരേഷ് ഗോപിയുടെ ചാരിറ്റിയെക്കുറിച്ച് വീഡിയോ വരുന്നു സുരേഷ് ഗോപി ചെയ്ത നല്ല കാര്യങ്ങളെക്കുറിച്ച് വീഡിയോ വരുന്നു ഇപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ
ഇപ്പൊ സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ മൊത്തം വിവാദങ്ങളാണ്. ഒന്നുകിൽ സുരേഷ് ഗോപി ധാർഷ്ട്യം കാണിക്കുന്നു, ധിക്കാരം കാണിക്കുന്നു, മാധ്യമ പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുന്നു, അതായത് ചോദ്യം ചോദിക്കുന്ന മാധ്യമങ്ങളെ നിലയ്ക്ക് നിർത്തുക എന്നതാണ് തന്ത്രം. ഇപ്പൊ നാളെ ഇനി തൃശ്ശൂരിലെ വോട്ടർമാർ പറയും ഇയാൾ ജയിച്ചു പോയിട്ട് എന്താണ് ചെയ്തത് എന്ന്, അത് മാധ്യമങ്ങൾ ചോദിക്കും. അപ്പോ അതിനു മുമ്പ് തന്നെ ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ മാധ്യമങ്ങളെയും എല്ലാവരെയും പേടിപ്പിച്ച് എന്നോട് ചോദ്യം ചോദിച്ചാൽ രാജാവ് തട്ടിക്കയറും, രാജാവ് കോപാകുലനാകുമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണിത് എന്നുകൂടി എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തായാലും അലക്സ് ഭയപ്പെടാനോ പേടിക്കാനോ നിന്നില്ല, ഉള്ള കാര്യം മുഖത്ത് നോക്കി പറഞ്ഞു. സുരേഷ് ഗോപി, എൻ്റെ വീഡിയോ നിങ്ങളുടെ ഗൺമാനെ കൊണ്ട് ചിത്രീകരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ ഞാനും ചിത്രീകരിക്കുമെന്ന് പറഞ്ഞതോടുകൂടി സുരേഷ് ഗോപിയുടെ ഗ്യാസ് പോയി. സുരേഷ് ഗോപി അപ്പോൾ തന്നെ ഗൺമാനോട് ഈ ഫോട്ടോ എടുക്കണ്ട, വീഡിയോ എടുക്കണ്ട എന്ന് പറയണം, മനസ്സിലായില്ലേ? അപ്പോൾ ഓശാന പാടാത്തവരെ ഭയപ്പെടുത്തി സൈഡാക്കുക എന്ന പരിപാടിയൊന്നും കേരളത്തിൽ നടപ്പില്ല എന്ന് സുരേഷ് ഗോപി മനസ്സിലാക്കണം. അത് കേന്ദ്രമന്ത്രി എന്നല്ല, ആരായാലും അങ്ങനെ ഭയപ്പെടുത്തി നിങ്ങളങ്ങോട്ട് തീർക്കാം എന്ന ഉദ്ദേശത്തിൽ മാധ്യമ പ്രവർത്തകരുടെ അടുത്തേക്ക് വന്നാൽ അത് സുരേഷ് ഗോപി മാത്രമല്ല എല്ലാവരോടും പറയാനുള്ളതാണ്. കാരണം മാധ്യമങ്ങളോട്, മാധ്യമങ്ങളുടെ പണി അതാണ്, അവർ ചോദ്യം ചോദിക്കും. താങ്കൾക്ക് താല്പര്യമില്ലെങ്കിൽ വളരെ മാന്യമായിട്ട് താല്പര്യമില്ല എന്ന് പറഞ്ഞ് പോവുക. അതിനുശേഷം ചോദ്യം ചോദിച്ച മാധ്യമ പ്രവർത്തകനെ പേഴ്സണലായിട്ട് വിളിച്ചു വരുത്തി ചോദ്യം ധാർഷ്ട്യത്തോടുകൂടി പെരുമാറുക, എനിക്ക് സൗകര്യമില്ല, താൻ ആരാണ്, എന്താണെന്ന് വെച്ചാൽ ചെയ്തോന്നൊക്കെ പറയുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. ഇവിടെ ആർക്കും ആരെക്കുറിച്ചും സംസാരിക്കാനുള്ള അധികാരമുണ്ട്. ഇപ്പോൾ സുരേഷ് ഗോപി പോകുന്ന വഴിക്ക് മാധ്യമങ്ങൾ തടഞ്ഞു നിർത്തി ഇത് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിക്ക് വേണമെങ്കിൽ ആ രീതിയിൽ അവരോട് തട്ടിക്കയറാം. അങ്ങനെ സുരേഷ് ഗോപി ചില ഇടങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്, അതിനെ ഞാൻ പിന്തുണയ്ക്കുന്നുമുണ്ട്. കാരണം ഒരാളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തി മാധ്യമങ്ങൾ വട്ടം കയറി നിൽക്കുന്നതിനൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷേ താല്പര്യമില്ലാത്ത ചോദ്യമാണെങ്കിൽ എനിക്ക് പറയാൻ താല്പര്യമില്ല, എന്നെ വെറുതെ വിടൂ എന്ന് പറഞ്ഞ് സുരേഷ് ഗോപിക്ക് പോകും. അങ്ങനെ അദ്ദേഹം പോയ സമയങ്ങളുണ്ട്, ഇവിടെയും അങ്ങനെ അദ്ദേഹം പോകുന്നതാണ് കാണുന്നത്. പക്ഷേ അതിനുശേഷം മാധ്യമപ്രവർത്തകനെ വിളിച്ചു വരുത്തി പേഴ്സണലായിട്ട് ഹരാസ് ചെയ്യുക, പേഴ്സണലായിട്ട് ചോദ്യം ചോദിക്കുക, പേഴ്സണലായി ഭയപ്പെടുത്തുന്ന വിധത്തിൽ സംസാരിക്കുക, അതൊന്നും ഒരു കേന്ദ്രമന്ത്രിക്ക് ചേർന്നതല്ല. എന്തായാലും മാധ്യമപ്രവർത്തകരും സുരേഷ് ഗോപിക്കെതിരെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു, ഒരു ഭയവുമില്ലാതെ മുഖത്ത് നോക്കി പറയാൻ തുടങ്ങിയിരിക്കുന്നു കാര്യങ്ങൾ എന്നുള്ളത് സുരേഷ് ഗോപിയുടെ ധാർഷ്ട്യത്തിനേൽക്കുന്ന തിരിച്ചടിയാണ്. സുരേഷ് ഗോപിയും മനസ്സിലാക്കുക, ഇത് കേരളമാണ്, ഇവിടെ മാധ്യമപ്രവർത്തകർക്കും എല്ലാ കാലത്തും അങ്ങനെ പേടിച്ച് നിൽക്കാൻ കഴിയില്ല. അതിൽ ചോദ്യം ചോദിക്കുന്ന ആളുകളുണ്ടാകും, നിങ്ങൾ ധാർഷ്ട്യവും ധിക്കാരവും കാണിച്ചാൽ തിരിച്ചും അതൊക്കെ തന്നെ പ്രതീക്ഷിച്ചാൽ മതി എന്നുകൂടിയാണ് അലക്സിൻ്റെ ആ നടപടികൾ ഓർമ്മിപ്പിക്കുന്നത്.